ഹായ്, നമുക്കിന്ന് ചെറുപയർ വട ഉണ്ടാക്കാം. പരിപ്പ് വടയും തോൽപ്പിക്കുന്ന ടേസ്റ്റിലുള്ള നല്ല സൂപ്പർ ചെറുപയർ വട. അതിനായി നമുക്കൊരു കപ്പ് ചെറുപയർ വെള്ളത്തിലിടാം. നന്നായി കഴുകിയിട്ട് വേണം വെള്ളത്തിലിടാൻ. 4 മണിക്കൂറോളം സോക്ക് ചെയ്യാം. 4 മണിക്കൂറിന് ശേഷം ഇഞ്ചി, ചെറിയുള്ളി, മുളക്, വേപ്പില, ഉപ്പ് ഇവ കൂട്ടി നമുക്ക് ചെറുതായി കറക്കിയെടുക്കാം. ഒരു 3-4 പ്രാവശ്യം മിക്സിയുടെ ജാറിട്ട് ജസ്റ്റ് പൾസ് ചെയ്ത് അടിച്ചെടുത്താൽ മതി. നന്നായി അരയേണ്ട ആവശ്യമില്ല. വെള്ളം ഒട്ടും ചേർക്കേണ്ടതില്ല. ചെറുപയറിലെ വെള്ളം നന്നായി സ്ട്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് വേണം ചെറുപയർ ജാറിലേക്ക് ഇടാൻ. ചെറുപയർ നന്നായി തരികളോട് കൂടെ തന്നെ വേണം അരച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മളെല്ലാം ചെറുപയർ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ പിടിഞ്ഞെടുക്കാൻ പാകത്തിന് പരുവമായിരിക്കണം. ജസ്റ്റ് ഉരുളയാക്കിയിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്ത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയോ. മാവ് ഇത്രയും ടൈറ്റ് ആയിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി ലൂസായാൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് അരിപ്പൊടി ആവരുത്. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ചെറുപയർ ഉരുളകളാക്കി ചെറുതായി ഒന്ന് പരത്തി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇത് ഇടുന്ന നേരത്ത് ലോ ഹീറ്റിലായിരിക്കാൻ ശ്രദ്ധിക്കുക. എണ്ണയിലേക്ക് എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു മീഡിയം ഹീറ്റിൽ വെച്ച് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. 2 സൈഡും ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്നത് വരെ നമുക്കിത് കുക്ക് ചെയ്യണം. ഇപ്പോൾ 2 സൈഡും നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതിനി എണ്ണയിൽ നിന്ന് മാറ്റാം. ഇത് കുക്കായി കഴിയുമ്പോൾ ഇതിൻ്റെ പുറം ഭാഗം നല്ല ബ്രൗണും ഉള്ളിൽ നല്ല ഗ്രീനും ആയിരിക്കും. ചെറുപയർ വട നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. സോസിനൊപ്പമോ ചമ്മന്തിക്കൊപ്പമോ നല്ല സൂപ്പറായി സെർവ് ചെയ്യും.